മലയാളം പയമേ പണലി. പയമേ പണലി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കേരള സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ്. വളരുന്ന കേരളം, ഉയരുന്ന സമൂഹം, കൂടെയുണ്ട് പട്ടികവർഗ വികസന വകുപ്പ്. പയമേ പണലിയിൽ മാവിലൻ ഗോത്ര സമുദായത്തിന്റെ ആചാരങ്ങളും വിശേഷങ്ങളുമായി പപ്പൻ കുളിയൻ മരം. ഞാൻ എച്ച് പത്മനാഭൻ, പപ്പൻ കുളിമരം എന്ന തൂലികാനാമത്തിലും എഴുതി വരുന്നു. മാവിലൻ ഗോത്രത്തിൽപ്പെടുന്ന എഴുത്തുകാരനാണ് ഞാൻ. കാസർഗോഡ് താലൂക്കിൽ മുന്നാട് കുളിമരത്തിങ്കാൽ താമസിക്കുന്നു. എ യു പി സ്കൂൾ മുന്നാട്, ജി എച്ച് എസ് കാസർഗോഡ്, ഗവൺമെൻറ് കോളേജ് കാസർഗോഡ് എന്നിവിടങ്ങളിൽ പഠിച്ചു. സ്കൂൾ തലത്തിൽ തന്നെ കഥയും കവിതകളും എഴുതിയിരുന്നു. പൊതുവിഭാഗത്തിലും കൂടാതെ കേരളോത്സവങ്ങളിലും കവിതരചനയിൽ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. സോഷ്യോളജിയിലും ഹിസ്റ്ററിയിലും ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. പട്ടികവർഗ വികസന വകുപ്പിൻ്റെ കീഴിൽ ദീർഘകാലം എസ് ടി പ്രമോട്ടറായി സേവനമനുഷ്ഠിച്ചു. കാറെടുക്ക, ദേലമ്പാടി, കുറ്റിക്കോൽ, ബേഡെടുക്ക തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളിൽ എസ് ടി പ്രമോട്ടറായി സേവനമനുഷ്ഠിച്ചു. എൻ്റെ ആദ്യ കവിതാ സമാഹാരം മുറിവേറ്റ മനസ്സുകൾ 2013 പ്രസിദ്ധീകരിച്ചു. ജീവിതകാഴ്ചകൾ 2018 പ്രസിദ്ധീകരിച്ചു. അഖില കേരള കവി മഹാസംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് കേരള ശാസ്ത്ര സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കവിമുദ്ര ബഹുമതിയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ ഡോക്ടർ അംബേദ്കർ നാഷണൽ ഫെലോഷിപ്പ്, മഹാത്മാഫുലെ ദേശീയ പുരസ്കാരം, തുളുനാട് സംസ്ഥാന അവാർഡ് എന്നിവ എനിക്ക് ലഭിച്ചു. മാവിലം ഭാഷയും സംസ്കാരവും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷകളിലൊന്നാണ് മാവിലൻ ഗോത്രഭാഷ. മാവിലൻ ഭാഷയിലെ ചില പദങ്ങൾ കന്നഡയിലോ തമിഴിലോ ഉൾപ്പെട്ടതായി കാണാൻ പറ്റും. നീര് എന്ന് പറയുമ്പോൾ ചിലയിടങ്ങളിൽ തണ്ണി എന്നാണ് വെള്ളത്തിനെ പറയുന്നത്. കഞ്ചി എന്ന് ചിലയിടങ്ങളിൽ പറയുമ്പോൾ ചില പ്രദേശങ്ങളിൽ തെളിയെന്നാണ് പറയുന്നത്. ഇത് കൂടുതലും കോടമ്പേളൂർ, ബളാല് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഈ വാക്കുകൾ ഉച്ചരിക്കുന്നത്. കിണാറിനെ കിണാറെന്നും ഗുവലെന്നും പറയുന്നു. ബേഡുക്ക ഭാഗങ്ങളിൽ കിണറിനെ ഗുവലെന്ന് പറയുമ്പോൾ കോടമ്പേളൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ കിണാറെന്നാണ് പറയുന്നത്. അങ്ങനെ പല വാക്കുകളും പല വ്യത്യസ്ത രീതികൾ ഉൾക്കൊണ്ട് മാവിലം ഭാഷ നിലനിന്നു പോന്നു. കോട എന്ന് ഇന്നലെ എന്ന് ഉച്ചരിക്കുമ്പോൾ മിനിയാന്ന് എന്ന് മലയാളത്തിൽ പറയുന്നത് മുടാനി എന്നാണ്. ഇന്ന് എന്നതിനെ ഇനി എന്നും മറ്റന്നാൾ എന്നതിനെ എല്ലമഞ്ചി എന്നും പറയുന്നു. മത്തനെ ചിര എന്നും പപ്പായത്തെ പപ്പങ്കായ എന്നും മഞ്ഞളിനെ മഞ്ഞളെന്നും പറയുന്നു. അങ്ങനെ പല വാക്കുകൾക്കും പല ഉച്ചാരണശുദ്ധിയുണ്ട്. കുടിക്കുക എന്നതിന് പറകിന, കുളിക്കുക എന്നതിന് നീർമീയില്, നടക്കുക എന്നതിന് നടുപ്പില്, ഓടുക എന്നതിന് പാറുക എന്നിങ്ങനെ ധാരാളം വാക്കുകൾ ഉപയോഗിച്ചു വരുന്നു. ഭാഷാസംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയിൽ നിരവധി ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. മലയാളം, കന്നഡ, തുളു, മറാഠി, ഹിന്ദി, ബ്യാരി, കൊങ്കണി, ഉറുദു എന്നിവയ്ക്ക് പുറമെ ലിപി ഇല്ലാത്ത നിരവധി ഭാഷകളും കാസർഗോഡ് ഭാഗങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. മാവിലം ഭാഷയെ മർക്കോളി ഭാഷയെന്നോ അല്ലെങ്കിൽ മാവിലം ഭാഷയെന്നോ അറിയപ്പെട്ടു വരുന്നു. ലിപിയില്ലാത്ത തുളുവാണ് മാവലന്മാരുടെ ജന്മഭാഷ. മാവലന്മാർക്കിടയിൽ തന്നെ ആദ്യകാലങ്ങളിൽ വിദ്യാഭ്യാസം കുറവാണെങ്കിലും ഇന്ന് വിദ്യാഭ്യാസം, സാക്ഷരത എന്നിവ നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മാവലന്മാർ ഒരു ഉയർച്ചയുടെ പാതയിൽ എത്തപ്പെട്ടു കഴിഞ്ഞു. ആദ്യകാലങ്ങളിൽ കടുത്ത ദാരിദ്ര്യം, ഒറ്റപ്പെടലുകൾ, അന്യവൽക്കരണം എന്നിവയിൽ കഴിഞ്ഞിരുന്ന മാവലന്മാർ കാലാന്തരത്തിൽ മാറ്റം ഉൾക്കൊണ്ട് ജീവിത സാഹചര്യങ്ങളുടെ പടപൊരുതി മുന്നോട്ട് വന്നു. പരിതാപകരമായ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് പുറമെ രാഷ്ട്രീയ സംഘടിതരോ വിദ്യാഭ്യാസ സമ്പന്നരോ അല്ലാത്തതുകൊണ്ട് ആ കാലഘട്ടം ഒരു ഇരുണ്ട കാലഘട്ടമായി തന്നെ നിലനിന്നിരുന്നു. പിന്നീട് വിദ്യാഭ്യാസം നേടുക വഴി മാലമാർ ഉന്നത നിലയിലെത്താൻ ഒരു സഹായകമായി തുടരുന്നു. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം.
എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം. എന്റെ പേര് സുമേഷ്. ഞാൻ വയനാട് ജില്ലയിൽ മെന്റർ ടീച്ചറായി ജോലി ചെയ്യുകയാണ്. ഗോത്രബന്ധു പദ്ധതി വഴി ഗോത്രഭാഷയിൽ അധ്യാപനം നടത്താൻ കഴിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഗോത്രവിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഗോത്രഭാഷയിലൂടെ പഠനം നടത്താനുള്ള പദ്ധതിയാണ് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിന്റെ ഗോത്രബന്ധു പദ്ധതി. ഈ പദ്ധതിയിലൂടെ അധ്യാപക യോഗ്യതയുള്ള പട്ടികവർഗ യുവതീ യുവാക്കളെ സ്കൂളുകളിൽ നിയമിച്ചുകൊണ്ട് ഗോത്രഭാഷയിലൂടെ പഠനം സാധ്യമാക്കുന്നതിനും അഭ്യസ്തവിദ്യരായ പട്ടികവർഗക്കാർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും കഴിയുന്നു. വയനാട്, അട്ടപ്പാടി എന്നീ സ്ഥലങ്ങളിൽ ഈ പദ്ധതി പ്രകാരം മെന്റർ ടീച്ചർമാരായി യുവതീ യുവാക്കൾ ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. ഉടൻ തന്നെ മറ്റു ജില്ലകളിൽ കൂടി ഗോത്രബന്ധു പദ്ധതി വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ്. വളരുന്ന കേരളം, ഉയരുന്ന സമൂഹം, കൂടെയുണ്ട് പട്ടികവർഗ വികസന വകുപ്പ്. പയമേ പണലിയിൽ മാവിലൻ ഗോത്ര സമുദായത്തിന്റെ ആചാരങ്ങളും വിശേഷങ്ങളുമായി പപ്പൻ കുളിയൻ മരം. കലാസാഹിത്യ പ്രവർത്തനങ്ങളിൽ നിരവധി മാവിലിമാർ പ്രവർത്തിച്ചു വരുന്നു. നന്നായി പാട്ടുപാടാനും കഴിവുള്ളവരാണ് മാവിലിമാർ. കലാസാഹിത്യ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പല പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ കേരളോത്സവം, പട്ടികവർഗ കലോത്സവം തുടങ്ങിയവ മാവിലിമാരുടെ സ്വർഗവാസനകൾ പരിപോഷിപ്പിക്കാൻ പറ്റിയ ഇടങ്ങളാണ്. ജില്ലയിൽ നിരവധി സ്ഥലങ്ങളിലായി നാടൻ പാട്ട് ട്രൂപ്പുകളും മംഗലംകളി നൃത്ത ഗ്രൂപ്പുകളും നിലവിലുണ്ട്. പട്ടികവർഗ വികസന വകുപ്പിൻ്റെ കീഴിൽ നടന്നുവരുന്ന സാഹിത്യശില്പശാലയും നിരവധി പേർക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ മാവിലിമാർ പ്രകൃതിക്കിണങ്ങിയാണ് ജീവിച്ച് വന്നിരുന്നത്. പ്രകൃതി വിഭവങ്ങൾ ശേഖരിച്ചും അത് ഭക്ഷണമായി ഉപയോഗിച്ചും ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. എങ്കിൽ ഇന്ന് രോഗങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ആരോഗ്യം നഷ്ടപ്പെട്ട രീതിയിലേക്ക് എത്തിച്ചേരുന്നു. ഇന്ന് നിരവധി രോഗങ്ങൾ കൊണ്ടും ഔഷധ അനുഭവിക്കുന്ന മാവിലിമാർ നിരവധി കോളനികളിലായി കഴിയുന്നുണ്ട്. കലാസാഹിത്യ പ്രവർത്തനങ്ങളിൽ നിരവധി മാവിലിമാർ പ്രവർത്തിച്ചു വരുന്നു. നന്നായി പാട്ടുപാടാനും കഴിവുള്ളവരാണ് മാവിലം ഗോത്രത്തിൽ പെടുന്നവർ. കലാസാഹിത്യ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പല പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നു. എന്നാൽ കേരളോത്സവം, പട്ടികവർഗ കലോത്സവം തുടങ്ങിയവ മാവിലന്മാരുടെ സ്വർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു വേദിയായി നിലനിന്ന് വരുന്നു. ജില്ലയിൽ തന്നെ നിരവധി നാടൻപാട്ട് ട്രൂപ്പുകളും മംഗലംകളി നൃത്ത ഗ്രൂപ്പുകളും നിലവിലുണ്ട്. പട്ടികവർഗ വികസന വകുപ്പിൻ്റെ കീഴിൽ നടന്നുവരുന്ന സാഹിത്യശില്പശാല നിരവധി പേർക്ക് ഗുണം ചെയ്തു. ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. ഭൂമി. ഭൂമി ഏത്ത് പാങ്ങുണ്ട്, പറ്റ ജീവികളുള്ള ജീവിപ്പുന ഈ ഭൂമിട്ട് നർമ്മിനിയായി ജീപ്പിയ ഏത്ത് ഭാഗ്യം പോടു. ഭൂമി എത്ര മനോഹരമാണ്, എല്ലാ ജീവികളും ജീവിക്കുന്ന ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിക്കാൻ എത്ര ഭാഗ്യം വേണം. പൂവുണ്ട്, തിരയുണ്ട്, മലയുണ്ട്, പൂമ്പാറ്റയുണ്ട്, കണ്ടുണ്ട്, കണ്ടിട്ട് കൂടിയുണ്ട്. പൂവുണ്ട്, പുഴയുണ്ട്, മലയുണ്ട്, പൂമ്പാറ്റയുണ്ട്, വയലുണ്ട്, വയലിൽ കുളക്കോഴിയുണ്ട്. ഇത്തത്തെ തലമുറയ്ക്ക് ജീപ്പിയെ ഇന്തുഞ്ചില് പോട, പൈസ മതി, ആഡംബര ജീവിതം മതി. നാണ പറക്കുന്ന തലമുറയ്ക്ക് പോടണം എന്ന ചിന്തെത്തി. ഇന്നത്തെ തലമുറയ്ക്ക് ജീവിക്കാൻ ഇതൊന്നും വേണ്ട, പൈസ മതി, ആഡംബരം ജീവിതം മതി. ഇനി വരുന്ന തലമുറയ്ക്ക് ജീവിക്കാൻ വേണമെന്ന ചിന്തയില്ല. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യ സുരക്ഷ എന്നിവ ഉറപ്പുവരുത്തുന്നു ഗോത്രവാത്സല്യ നിധി പദ്ധതി. 2017 ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് പെൺകുട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. ഗോത്രവാത്സല്യ നിധിയിലൂടെ പട്ടികവർഗ വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് 10ാം ക്ലാസ് എത്തുന്നതുവരെ ഇൻഷുറൻസ് പ്രീമിയം 4 ഗഡുക്കളായി സർക്കാർ നൽകുകയും 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഇൻഷുറൻസ് കവറേജ് തുക പെൺകുട്ടിക്ക് ലഭിക്കുകയും ചെയ്യുന്നു. മാതാപിതാക്കൾ മരണപ്പെട്ടാൽ ഇൻഷുറൻസ് പ്രീമിയമായി 400,000 രൂപ വരെയും അപകടം സംഭവിച്ചാൽ 100,000 രൂപ വരെയും ലഭിക്കും. കൂടാതെ ഈ പദ്ധതി പ്രകാരം പെൺകുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുമ്പോഴും പ്രധാന സ്കൂൾ ക്ലാസുകൾ എത്തുമ്പോഴും രക്ഷിതാക്കൾക്ക് ധനസഹായം ലഭിക്കുന്നു. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും
5,00,000 രൂപയിൽ കുറവ് വാർഷിക വരുമാനമുള്ളവരും ആണെങ്കിൽ അവരുടെ മകൾക്ക് ഈ പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്യാം. ഗോത്രവാത്സല്യ നിധി, കരുതലിന്റെ നിധി. വളരുന്ന കേരളം, ഉയരുന്ന സമൂഹം, കൂടെയുണ്ട് പട്ടികവർഗ വികസന വകുപ്പ്. പയമേ പണലിയിൽ മാവിലൻ ഗോത്ര സമുദായത്തിന്റെ ആചാരങ്ങളും വിശേഷങ്ങളുമായി പപ്പൻ കുളിയൻ മരം. പ്രകൃതിയെക്കുറിച്ച് മനുഷ്യൻ എത്ര സുന്ദരമായാണ് വർണ്ണിച്ചിരിക്കുന്നത്! പ്രകൃതിയിലെ ഓരോ കാഴ്ചകളും ഓരോ സുഖങ്ങളെയും കുറിച്ച് കവയിത്രി സുഗത കുമാരി ടീച്ചറും ONB വർണ്ണിച്ചിരിക്കുന്നു. കവിതകൾ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു സംഭവ വികാസമാണ്. പ്രകൃതിയെക്കുറിച്ചും ഭൂമിയിലെ സകല ചരാചരങ്ങളെക്കുറിച്ചും കവിതയിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കവിതകൾ മനുഷ്യ മനസ്സിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് കവിതയുടെ ഭംഗി നമുക്ക് അനുഭവിക്കാൻ കഴിയുക. ഇത്തരം സാഹചര്യത്തിലാണ് ഞാൻ മരണമുഖം എന്ന കവിത രചിച്ചത്. പ്രകൃതിയുമായി സന്തുലനപ്പെടുത്തിക്കൊണ്ടാണ് ആ കവിത ഞാൻ രചിച്ചത്. മരണമുഖം എന്ന കവിതയിലെ ചില വരികൾ ഞാൻ ഇവിടെ ഉദ്ധരിക്കുന്നു. മരണമുഖം. ഒരു തണൽ മരത്തിൻ്റെ ശിഖരത്തിൽ നിന്നും ആകാശപ്പറവയെ തൊട്ടുണർത്താൻ ഞാൻ എൻ്റെ ഹൃദയത്തിൽ ചേക്കേറി നിന്നു. കുയിൽനാദം വരിവരിയായി കാതിൽ നിരന്നപ്പോൾ ഇളങ്കാറ്റ് വന്ന് എന്നെ തലോടി. മഴമുകിൽ ചൊരിയുന്ന നിളയുടെ തീരം മഴത്തുള്ളി മുത്തുകൾ വിതറിക്കൊണ്ട് മണിത്തിട്ടകൾ നിരനിരയായി വന്നെത്തി. മരുഭൂമി പോലെ വളർന്നു വന്ന മണലിൻ്റെ മീതെ നിളയൊഴുകി കൊണ്ടിരുന്നു പിന്നെയും ശാന്തമായൊഴുകി. ഇരവിൻ്റെ നിദ്രയിൽ വിരമിക്കുന്ന രാക്കിളി കാണാത്ത സ്വപ്നങ്ങൾ പലതും നിളയുടെ ഭാഗ്യത്തെ സൗഭാഗ്യമാക്കിയും. വേട്ടയാടിയും 1,000 പൂക്കളും കിളികളും വേദനിച്ചു. പുലർവേളമഞ്ഞിനെ തഴുകുന്ന ഇളം കാറ്റ് ചൂടേറ്റ് കൊഴിയുന്ന മരവിച്ച സ്വപ്നവും നിളയുടെ പകലിനും സാന്ത്വനമാകുമോ? അല്ല, നിളയുടെ രാവിനും സാന്ത്വമാകില്ല. ഗർഭസ്ഥ ശിശുവിൻ്റെ രോദനം കേൾക്കെ അമ്മതൻ ഹൃദയത്തിൽ വെന്തിരുകുമ്പോഴും ഇനി ആരോ നിളയെ രോഗശയ്യയിലാക്കി? ഇനി ആകുമോ നിളയെ ഉണർത്തുവാൻ, രോഗത്തിൽ നിന്ന് മുക്തി നേടുവാൻ? അല്ലയോ നിളയെ, നിനക്ക് നിത്യശാന്തി നേരുവാൻ ഇവിടെയും ഉണ്ടോ മനുഷ്യൻ്റെ ബുദ്ധി? ഇവിടെയും ഉണ്ടോ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലെ അഹങ്കാരത്തിൽ നിന്നുണരുന്ന ബോധധർമ്മത്തിൻ്റെ ചിന്തകൾ? അല്ലയോ നിളയെ, നിനക്ക് നിനക്കായി ശാന്തികൾ നീരുന്നു, നിനക്കായി നിത്യശാന്തികൾ നീരുന്നു. പ്രകൃതിയെക്കുറിച്ച് മനുഷ്യൻ നിരവധി കവിതകൾ രചിച്ചു. ഇന്ന് പ്രകൃതി അനുഭവിക്കുന്ന ചൂഷണങ്ങളെ കുറിച്ച് കവിതകളും വരുന്നുണ്ട്. മണ്ണിടിച്ച് താഴ്ത്തുന്നതും അനിയന്ത്രിതമായ ക്വാറകളും മണൽ മാഫിയകളും പ്രകൃതിയോട് ചെയ്യുന്ന ചൂഷണങ്ങൾ മനുഷ്യന് വല്ലാതെ ഭയപ്പെടുത്തുന്നു. മനുഷ്യജീവിതത്തെ വളരെ മികവറ്റതാക്കാൻ പ്രകൃതിക്ക് കഴിയുന്നു. പ്രകൃതി ഓരോ കവികൾക്കും നല്ലതിനെ സ്വീകരിക്കുന്നു. പ്രകൃതിയാണ് ഒരു കവിയെ തന്നിൽ ഉള്ളിലുള്ള ഭാവനകളെ പുറത്തു വരാൻ സഹായിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ ഞാനും പ്രകൃതിയെക്കുറിച്ച് ഒരു കവിത എഴുതുകയുണ്ടായി. മഞ്ഞുകാലം എന്നാണ് ആ കവിതയുടെ പേര്. മാവിലും ഭാഷയിൽ പുണത്തുകാല. പുണത്തുകാല എന്ന കവിതയിലെ ചില വരികളാണ് ഞാൻ ഇവിടെ ഉദ്ധരിക്കുന്നത്. കുക്കുതമറ അത്തിള പൂവിടുണ്ട്, തുമ്പില വറുത്തുണ്ട്, പിറുതുകറായി വറുത്തുണ്ട്. പുണത്തുകാലത്തെ പൂവിട്ട് എട്ട കാലാണ്. പിറുതു വർത്തനകളെ തെളിപ്പലോടെ സ്വീകരിക്കുന്നുണ്ട്. മഞ്ഞുകാലം. മാവ് പിന്നെയും പൂത്തുലിഞ്ഞു നിന്നു. ശലഭവും തുമ്പികളും വിരുന്നുകാരായി വന്നു. മഞ്ഞുകാലം പൂവുകൾക്ക് വെണ്മ നൽകി. വിരുന്നുകാരെ പുഞ്ചിരിയോടെ വരവേറ്റു. പക്കികളെ മറുത്ത ചുറ്റുള്ള വീലമീട്ടത് പാടുണ്ട്. എട്ട പാങ്ങട്ട ചുറ്റും നിന്റത്ത് പാടുന്നു. പ്രകൃതിത്തെ താള മുട്ടുണ്ട്. കാലത്തെ ചളിക്കാറ്റ് പാട്ടുപാടുന്ന ചുർക്കുണ്ട്. കിളികൾ ചിലകൾ തോറും വീലമീട്ടി ആനന്ദം പങ്കുവച്ചത് കൗതുകമായി. പ്രകൃതിയുടെ ഓളങ്ങൾ താളമടിച്ചപ്പോൾ പുലർക്കാല കുളിർക്കാറ്റി പാട്ടുപാടി. സൂര്യനെ പെളിച്ച പാർത്തുണ്ട്. അണ്ണാറക്കൊട്ടെ കുക്കുതമറത്തെ ചില്ലിട്ട് പറത്തുണ്ട്. അച്ചുവല ഇച്ചുവല ചുള്ളു ചൊർക്കുണ്ട്. അച്ചുവല തുള്ളുണ്ട്, ഇച്ചുവല തുള്ളുണ്ട്. പല വീട്ടിലെ പൂണ്ട്, പാവകളുള്ള പറത്തുണ്ട്. ദിനരാത്രങ്ങൾ പിന്നെയും കടന്നുപോയപ്പോൾ വവ്വാലുകൾ അതിഥികളായി വന്നെത്തി.
സന്ധ്യാരാഗം പാടി തുടങ്ങിയപ്പോൾ നക്ഷത്രരാവിൽ രാക്കിളികൾ കൂടുകൂട്ടാനെത്തി. പയ്യാനത്തെ പാട്ട് പാടുണ്ട്, നക്ഷത്ര ഇരുളിട്ട് പറത്ത് പോണ്ട്, ഇരുളിത്ത പക്ഷികൾ കൂടുകിട്ട് പറത്തുണ്ട്. ഒരു നാളിൽ മാവിൻ ഹൃദയത്തിൽ മഴകൊണ്ട് ആഞ്ഞുവെട്ടിയപ്പോൾ മുറിവേറ്റ മനസ്സുകൊണ്ട് വിങ്ങിക്കൊണ്ട് മനുഷ്യൻ ചെയ്ത കണ്ണീർ കൊണ്ട് ശവിച്ചു. കാട് പോന്ന കോടത്ത ചില്ലിട്ട് കുക്കിത മറിട്ട് അത്തിള പൂ ഇടുണ്ട്. എന്നിട്ട് പണ്ട് എട്ടെ സ്നേഹത്തോടെ കൂട്ടുവിടുന്ന ആ പക്ഷികൾ ജീവിതത്തെ ആന്ത് പാങ്ങുണ്ട്. പണ്ട് അത്തിലഞ്ചു ദിനെ പോണ്ട്, എന്നിട്ട് പണ്ടുണ്ട്. നിന്നെ ഹൃദയമായിട്ട് എച്ച പാങ്ങുണ്ട്, നർമ്മ എച്ച ഹൃദയമുണ്ട്. നിന്റെ ഹൃദയവും തേങ്ങളോടെ ശുഭമാകും. ഓരോ ക്രൂരതയ്ക്കും നീ അനുഭവിക്കുക തന്നെ ചെയ്യും. ദുഷ്ചെയ്തികൾ നിനക്ക് സുഖം തരില്ല. അത്തുഞ്ചിലെ പോലെ ഇത്തിള അനുഭവിപ്പിക്കുക തന്നെ ഈ ചെയ്യൂ. നിക്ക് സുഖമുണ്ടാകേണ്ട ഈ കാലഘട്ടത്തിൽ നിക്ക് ഇത്തളുടെ സുഖം അത്തിപ്പാണ്ട്. ഒഞ്ചിടത്ത് ഐക്കുള്ള ശിക്ഷ ഉണ്ടാവും. ഒഞ്ചി നിന്നെ ഓർമ്മിപ്പുവേ. കാലത്തെ പാച്ചിലിട്ട് ഏതോ ഒഞ്ചി ജീവിത നിക്കിദ്യണ്ടാവും. നിനക്കുള്ള ശിക്ഷ നിന്നെയും കാത്ത് ഒരിടത്തുണ്ടാവും. ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കാലം കടന്നു പോകും. മനുഷ്യായുസിന് നിശ്ചയമില്ലെന്ന് ഓർമ്മ വേണം. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ എത്രയോ ജീവിതങ്ങൾ ഓർമ്മയിലേക്ക് നീങ്ങുന്നു. ഈ കവിതയിലൂടെ പ്രകൃതിയെ കുറച്ച് ഭാഗങ്ങളായി ഞാൻ ഇവിടെ ചിത്രീകരിച്ചു. കവിതയുടെ മർമ്മസ്ഥാനങ്ങൾ ഇവയാണ്. കഴിഞ്ഞ ഇന്നലകളെ അയവിറക്ക് മാവും പലതും ഓർമ്മിച്ചു കൊണ്ടിരുന്നു. സ്നേഹാദരങ്ങൾ ഒത്തുചേരുമ്പോൾ ജീവിതം എത്രയെത്ര മനോഹരമാക്കാം. ശരിയാണ്, ജീവിതങ്ങൾ മനോഹരമാകുന്നത് ഒത്തുചേരുമ്പോഴാണ്. പ്രകൃതിയെ നാം എത്രയെത്ര സ്നേഹിക്കുന്നുവോ അതനുസരിച്ചുള്ള സൗഭാഗ്യങ്ങൾ പ്രകൃതി നമുക്ക് തരുന്നു. ഒരു നാളിൽ മാവിൻ ഹൃദയത്തിൽ മഴ കൊണ്ട് ആഞ്ഞുവെട്ടിയപ്പോൾ മുറിവേറ്റ് മനസ്സ് വിങ്ങിക്കൊണ്ട് മനുഷ്യൻ ചെയ്തിയെ കണ്ണീർ കൊണ്ട് ശവിച്ചു. ഒരു നാളിൽ മാവിനെ വെട്ടിയപ്പോൾ മാവിന് എന്തെന്നില്ല ഇല്ലാതെ വേദനിച്ചു. അതിൽ പാർത്തിരുന്ന കിളികളും ഒക്കെ എവിടെയോ പറന്നകന്നു. മാവ് കരിഞ്ഞുകൊണ്ട് നിന്നു. മാവിനെ വെട്ടുന്നയാൾ ഇതൊന്നും അറിഞ്ഞില്ല. മാവിനെ ഇല്ലാതാക്കിയപ്പോൾ എത്രയോ കിളികൾക്കുള്ള വാസസ്ഥലം നഷ്ടമായി. അതാണ് ഈ കവിതയിലൂടെ, മഞ്ഞകലമെന്ന ഈ കവിതയിലൂടെ ഞാൻ അവതരിപ്പിച്ചത്. ഇത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി, അവിടെയെല്ലാം മലയാളം. ഗോത്ര സമൂഹത്തിൽ സാമൂഹിക മാറ്റവുമായി സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിന്റെ സാമൂഹ്യ പഠന മുറികൾ. പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, ലൈബ്രറി തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളുള്ള 250 സാമൂഹ്യ പഠന മുറികളിലൂടെ അറിവിന്റെ പുതിയ വെളിച്ചം ഊരുകളിലേക്ക്. കമ്മ്യൂണിറ്റി ഹാൾ, മറ്റ് സമാന ഇടങ്ങൾ എന്നിവ കണ്ടെത്തി ഊരുകളിലെ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കളെ പരിശീലിപ്പിച്ച് ട്യൂട്ടർമാരാക്കി വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പഠനത്തിനൊപ്പം ഗൃഹപാഠങ്ങൾ ചെയ്യാനും പഠിക്കാനും ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ പഠന പ്രവർത്തനം നടത്തുന്നു. സാമൂഹ്യ പഠനമുറികളിലൂടെ അഭ്യസ്തവിദ്യരായ പട്ടികവർഗ യുവതീ യുവാക്കളുടെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം. കേരള സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ്. വളരുന്ന കേരളം, ഉയരുന്ന സമൂഹം, കൂടെയുണ്ട് പട്ടികവർഗ വികസന വകുപ്പ്. പയമേ പണലിയിൽ മാവിലൻ ഗോത്ര സമുദായത്തിന്റെ ആചാരങ്ങളും വിശേഷങ്ങളുമായി പപ്പൻ കുളിയൻ മരം. മാവിലൻ ഭാഷയിൽ ഉപയോഗിച്ചു വരുന്ന 90% വാക്കുകളും മലയാളത്തിൽ നിന്ന് വേറിട്ട ഭാഷയായാണ് പ്രയോഗങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. മാവിലൻ ഭാഷയിൽ കശുവണ്ടിയെ പറങ്കട്ട എന്നാണ് പറഞ്ഞു വരുന്നത്. ചില പ്രദേശങ്ങളിൽ കൊരട്ട എന്നും പറയുന്നു. അതുപോലെ തന്നെ മുറുക്കാനായി ഉപയോഗിക്കുന്ന പുകയിലയെ ചപ്പ് എന്നാണ് പറയുന്നത്. ചുണ്ണാമ്പ്, ചപ്പ്, പച്ചര, പജ്ജെ ഇവ നാലും ചേർന്ന വിഭവങ്ങളാണ് മുറുക്കാനായി ഉപയോഗിക്കുന്നത്. നാടൻ ഭാഷയിൽ തുമ്മൻ എന്നും പറയുന്നു. അടുക്ക, വെറ്റില, ചുണ്ണാമ്പ്, പുകയില എന്നിവയാണ് ഇതിൽ ഉപയോഗിക്കുന്ന വിഭവങ്ങൾ. ചക്കയെ പിലക്ക എന്നാണ് പറയുന്നത്. ചില പ്രദേശങ്ങളിൽ പിലക്ക എന്നും പറയുന്നു. വീടിന് മുമ്പിലുള്ള മുറ്റത്തെ ജാലെന്നാണ് പറയുന്നത്. മുറ്റം ഉണ്ടാക്കാനായി നിലം അത് അടിച്ചു പരത്തി ഒരു മിനുസമുള്ള പ്രതലമാക്കി മാറ്റുന്നു. അല്പം മണ്ണിട്ട് അടിച്ചു പരത്തുന്നതിന് ചാണകമെഴുക്കി അതിന് പരത്തുന്നതിനാണ് ചാണപ്പൊളി എന്ന് പറയുന്നത്. ചാണകപ്പൊളി ഉണ്ടാക്കുന്നത് തന്നെ കാഞ്ഞിര മരത്തിൽ നിന്ന് വെട്ടിയെടുത്ത മരം കൊണ്ടാണ്. കൊല്ലൻ്റെ ആലയിൽ കൊണ്ടുപോയി അത് ഒരു പണ ആയുധമാക്കി പരുവത്തിലാക്കിയ ശേഷം നിലം തല്ലാൻ ഉപയോഗിക്കുന്നു. നിലം തല്ലുന്ന ഈ ആയുധത്തെയാണ് നറമ്പോളി എന്ന് പറയുന്നത്. ചില ഭാഗങ്ങളിൽ പൊൽമണ എന്നും പറയുന്നു. അതിൽ ചാണകം തളിച്ച് അടിച്ച് തളിച്ച് ഉറച്ച ഒരു പാകത്തിലാക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ആയി തീരുന്നു. ചാണകത്തിന് അമ്പി എന്നാണ് പറയുന്നത്. പശു, കാള ഇവയുടെയൊക്കെ ചാണകത്തിന്
നമ്മൾ ഉപയോഗിച്ചു വരുന്നത് ഇത്തരം സംഭവ വികാസങ്ങൾക്കാണ്. പശു, കാള എന്നിവയെ കൈക്കൊഞ്ചി എന്നാണ് തുള്ളിയിൽ പറയുന്നത്. പണ്ട് കാലങ്ങളിൽ ചാണകം തെളിച്ച് ശുദ്ധി ചെയ്ത ഭവനങ്ങൾ കൂടുതലായാണ് മാവേലിമാർ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് കാലം മാറിയപ്പോൾ അതിൽ നിന്ന് ഏറെ മാറ്റം ഉൾക്കൊണ്ട് പുതിയ പുതിയ വീടുകളും ഒക്കെയായി ജീവിതം മുന്നോട്ട് പോകുന്നു. വിശേഷ ദിവസങ്ങളിൽ വീടുകളിലും മുറ്റങ്ങളിലും ചാണകം തെളിച്ച് ശുദ്ധമാക്കി പല ചടങ്ങുകളും നടത്താറുണ്ട്. മാവലന്മാരുടെ വിശേഷമായ ചടങ്ങുള്ള ദിവസമാണ് കർക്കിടക മാസത്തിലെ വാവ്, കുംഭമാസത്തിലെ വാവ് തുടങ്ങിയവ. അന്നീ ദിവസം വീടും പരിസരവും വൃത്തിയാക്കി കുലദൈവങ്ങളായ കാപ്പാൽത്തിയമ്മയെയും ധർമ്മതെയ്യത്തെയും ആരാധിച്ച് പോകുന്നു. മറ്റ് തെയ്യങ്ങൾക്കും ഇലകളിൽ ഭക്ഷണം വിളമ്പിയാണ് ആചാരം അവസാനിപ്പിക്കുന്നത്. കാപ്പാൽത്തി കൊടുക്കുക അല്ലെങ്കിൽ കല്ലിൽ കൊടുക്കുക എന്നാണ് പൂർവികർ പറഞ്ഞു വരുന്നത്. അരി, മലയാർ, തേങ്ങ, ഇളനീര് തുടങ്ങിയവയും 25 ഇലകളും വച്ച് അരി, അവല്, മലയാർ തുടങ്ങിയവ അതിൽ വിളമ്പുകയാണ് ചെയ്യുന്നത്. വിളക്കിൽ എണ്ണ ഒഴിച്ച് അതിൽ തിരി കത്തിച്ച് വയ്ക്കുകയും ചെയ്യും. പിന്നീട് പച്ചരി, പുഴുങ്ങലരി ഇവ പ്രത്യേകം നേദിക്കും. ചിക്കിപ്പൂ, തുളസി, ചന്ദനത്തിരി ഇവയ്ക്ക് പുറമെ കോഴിയും അറക്കുന്നതും ഉണ്ടാവും. ചെറുകഷ്ണങ്ങളായ ഇലകളിൽ അരി വറുത്തതും പൊടിച്ചതുമായ വിഭവങ്ങൾ അതിലിടും. കാപ്പാൽത്തി കല്ലിനടുത്തേക്ക് പോകുന്നതിന് മുമ്പ് തലേന്നാൾ തന്നെ അവിടെ വൃത്തിയാക്കി വയ്ക്കും. ഓരോ ചെമ്പകമരത്തിൻ്റെ ചുവട്ടിലാണ് ഓരോ ആരാധനമൂർത്തിയായ ദൈവങ്ങളും അവയുടെ കല്ലുകളും ഉള്ളത്. മാവിലന്മാരെ സംബന്ധിച്ചോളം കാപ്പാൽത്തി കല്ല് അതിപ്രാധാന്യം നിറഞ്ഞതാണ്. വളരെ ഭയഭക്തിയോടെയാണ് കാപ്പാൽത്തിയമ്മയെ മാവിലന്മാർ കണ്ടുവരുന്നത്. കാപ്പാൽത്തിയമ്മ, കുംഭകാപ്പാൽത്തി, ചിറ്റകാപ്പാൽത്തി എന്നിങ്ങനെ നിരവധി തെയ്യങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞതാണ് കുംഭകാപ്പാൽത്തി. കുംഭകാപ്പാൽത്തി ഏറ്റവും പ്രാധാന്യമാണ് പൂവൻ കോഴി അറക്കുന്നത്. കല്ലിൽ കൊടുക്കുന്നതിന് മുമ്പ് കൊടിയില തയ്യാറാക്കി ഇത് കൂടാതെ തന്നെ പൂവരി എന്ന വസ്തുവുണ്ടാക്കും. മഞ്ഞളും മരിയും ചുണ്ണമ്പും ചേർന്ന മിശ്രിതമാണ് പൂവരി. ഇതുകൂടാതെ കുരിശും ഉണ്ടാക്കാറുണ്ട്. 1 ലിറ്റർ ശുദ്ധമായ വെള്ളത്തിൽ അതിൽ മഞ്ഞൾ ചേർത്ത് കലക്കിയെടുക്കുന്നു. പിന്നീട് ചുണ്ണാമ്പും മറ്റും ചേർത്ത് കുരിശുണ്ടാക്കുന്നു. ഇതിൻ്റെ നിറം ചുവപ്പോ അല്ലെങ്കിൽ മഞ്ഞ നിറമോ ആയിരിക്കാം, എന്നാൽ കടും ചുവപ്പായും ഇത് കാണുന്നു. ഇതാണ് കാപ്പാൽത്തി കല്ലിന് അതിൻ്റെ സമയത്ത് പോകുമ്പോൾ പ്രാധാന്യപ്പെട്ടത്. ചെമ്പകമരത്തിൻ്റെ ചുവട്ടിൽ പോകുന്നതിന് മുമ്പ് ഈ കുരിശ് പ്രാധാന്യം നിറഞ്ഞതാണ്. ചെമ്പകത്തിൻ്റെ ചുവട്ടിൽ എത്തിയാൽ ചെമ്പകത്തിൽ തറച്ചിരിക്കുന്ന വിളക്കിൽ എണ്ണ ഒഴിച്ച് തിരിവയ്ക്കും. അതിനുശേഷം ചെറിയ ഇലക്കഷണങ്ങളിൽ മദ്യവും സേവിക്കാറുണ്ട്. അതിനുശേഷമാണ് ഇല വരി വരിയായി സമദൂരത്തിൽ വെച്ചുകൊണ്ട് അരി, മലറ്, അവൽ, ഉണങ്ങരി, പച്ചരി എന്നിവയൊക്കെ കുടിയിലകളിൽ വിളമ്പുന്നത്. അതിനുശേഷം കുടിയിലിൽ തേങ്ങയോ അല്ലെങ്കിൽ ഇളനീരോ കുത്തിവെക്കും, അല്ലെ മുഴുവനായോ വയ്ക്കും. തേങ്ങയ്ക്ക് മുകളിലായി നെത്തിരി കത്തിക്കുന്നത്. അതിനുശേഷം പ്രാർത്ഥനകളും തുടങ്ങുന്നു. ഉദ്ദിഷ്ടകാര്യത്തിന് വേണ്ടിയാണ് മാവിലാർ പൂർവികരെ ഇതുപോലെ പ്രാർത്ഥിക്കുന്നത്. തങ്ങളുടെ മരിച്ചുപോയവരുടെ ആത്മാക്കൾ ഈ ദിവസങ്ങളിൽ വന്നു പോകുന്ന ദിവസമായാണ് അമാവാസി തുടങ്ങിയ ദിവസം മാവിലമാർ കാണുന്നത്. തലമുറകളിലായി വിശ്വസിച്ചു പോകുന്ന ഈ ചടങ്ങിനെ ഇന്നും മാവിലനൂരുകളിൽ അതിപ്രാധാന്യത്തോടെ കണ്ടുവരുന്നു. ഈ ദിവസങ്ങളിൽ അവർക്ക് ഭക്ഷണപദാർത്ഥങ്ങൾ വിളമ്പിയില്ലെങ്കിൽ അവർ വെറുതെ വന്നു പോവും, ദുഷിച്ചു പോവും എന്നൊക്കെയാണ് വിശ്വാസം. പൂർവികർ ഇതുപോലെയാണ് വിശ്വസിച്ച് തലമുലകളിലേക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് തൊഴിൽ ചെയ്യുമ്പോഴോ മാവിലമാർ അവരവരുടെ പൂർവികരെ ഓർമ്മിച്ച് പോകാറുണ്ട്. കാട്ടിൽ പണിയെടുക്കുമ്പോഴോ അല്ലെങ്കിൽ അതികഠിനമായ തൊഴിലിൽ ഏർപ്പെടുമ്പോഴോ ഉണ്ടാകുന്ന അപകടങ്ങളെ രക്ഷ നേടുന്നതിനായി പ്രാർത്ഥിക്കുന്നതും കനിജാമ്പുണ്ടി അതുപോലെ തന്നെ കാപ്പാൽത്തി തെയ്യങ്ങളെ ഒക്കെയാണ്. മാരക രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പൂർവികർ ഇത്തരം പ്രാർത്ഥനകൾ നടത്തുന്നത്. പണ്ട് കാലങ്ങളിൽ ഓല ചേർന്ന വീട്ടിലോ അല്ല ചെറ്റപ്പുരകളിലോ എത്രയോ വിഷപ്പാമ്പുകൾ കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പാമ്പ് കടിക്കാതെ ഉള്ള സന്ദർഭം അപൂർവമായി കണ്ടിരുന്നു. ഈ വിശ്വാസമാണ് സർപ്പങ്ങളെയും കുലദൈവങ്ങളെയും മാവിലമാർ വിശ്വസിക്കുന്നത്. ഈ വിശ്വാസത്തോടെയാണ് മാവിലമാർ അവരുടെ തലമുറകളിലേക്കും പകർന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി, അവിടെയെല്ലാം മലയാളം. ആഹാ ചേച്ചി, സാരി കൊള്ളാലോ. സാരിയിലും അക്ഷരങ്ങളോ? മലയാളം അക്ഷരങ്ങൾ എഴുതിയ സാരി എവിടുന്ന് കിട്ടി? എനിക്കും വേണം. ആഹാ രമ്യ, ഞാനിത് നമ്മുടെ മലയാളം മിഷന്റെ സുവനീർ ഷോപ്പിൽ നിന്ന് ഓൺലൈനായി വാങ്ങിയതാ. സാരി മാത്രമല്ല,
മലയാളം അക്ഷരം എഴുതിയ ടീഷർട്ടുകൾ, രസകരമായ മഗ്ഗുകൾ, ബാഗുകൾ എല്ലാം ഉണ്ട്. നമ്മുടെ ഭാഷ ഇനി നടപ്പിലും ഉടുപ്പിലും എല്ലാം നാലാൾ അറിയട്ടെ. മലയാള മിഷൻ സുവനീർ ഷോപ്പ്. മലയാളം അണിയൂ, മലയാളിയാകൂ. മലയാള മിഷൻ സുവനീർ ഷോപ്പിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ മലയാള മിഷനുമായി ബന്ധപ്പെടൂ. നമ്പർ 8078920247. പയമേ പണലിയിൽ മാവിലൻ ഗോത്ര സമുദായത്തിന്റെ ആചാരങ്ങളും വിശേഷങ്ങളുമായി പപ്പൻ കുളിയൻ മരം. മാവിലന്മാർ അറിയപ്പെടുന്ന തെയ്യം കലാകാരന്മാരാണ്. കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലായി വണ്ണാൻ, മലയൻ, മാവിലൻ, നെൽക്കത്തായ തുടങ്ങിയവരാണ് തെയ്യത്തെ കെട്ടിയാടുന്നത്. പഞ്ചുരുളി തെയ്യത്തെ മാവിലരും നെൽക്കത്തായക്കാരും കെട്ടിയാടുന്നുണ്ട്. പ്രാദേശികമായി നെൽക്കത്തേക്കാരെ കോപ്പാളന്മാർ എന്നാണ് പറയുന്നുവെങ്കിൽ നിയമപരമായി നെൽക്കത്തായ എന്നാണ് അറിയപ്പെടുന്നത്. പണ്ടുകാലങ്ങളിൽ രാത്രി 7 മണിക്ക് തുടങ്ങിയ പഞ്ചുരുളി തെയ്യം പുലർച്ചെ 7 മണിയോടെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയമോ തെയ്യം കെട്ടിയാടാൻ സമയമെടുക്കുന്നു. പഞ്ചുരുളി തെയ്യത്തെ നേരിട്ട് കാണേണ്ടത് ഒരു കൗതുകം തന്നെയാണ്. മനസ്സിൽ വളരെ ഭയാചലകമാകുന്ന ഒരു തെയ്യമാണ് പഞ്ചുരുളി. പഞ്ചുരുളി, കല്ലൂർട്ടി തുടങ്ങിയ തെയ്യക്കോലം 108 ശ്ലോകം പൂർത്തിയാക്കേണ്ടതുണ്ട്. പുതിയ കാലഘട്ടത്തിൽ രാത്രി 10 മണിക്ക് തുടങ്ങി രാവിലെ 6 മണിയോടെ തീരുന്നതാണ് സമയക്രമം. തെയ്യം കലാകാരന്മാർ തന്നെ എല്ലാവർക്കും പഞ്ചുരുളി തെയ്യം കെട്ടാനാകില്ല. കഠിനവ്രതം ഇതിനാവശ്യമാണ്. നൃത്തമാടി തളരാതെ ഉറക്കമൊഴിഞ്ഞ് സത്യത്തെ കണ്ടെത്തി ആവേശം ജ്വലിപ്പിക്കുന്നതാണ് പഞ്ചുരുളി തെയ്യത്തിൻ്റെ പ്രത്യേകത. ഒർണോർ പഞ്ചുരുളി, ജോട് പഞ്ചുരുളി എന്നിങ്ങനെയാണ് തെയ്യം കോലം. തെയ്യം കെട്ടിയാടിക്കാൻ നേർച്ച നേരുന്നയാൾ അതിനായി ശ്രമം നടത്തുന്നു. തെയ്യത്തിനായി 1 മാസം മുമ്പേ അറിയിപ്പ് കൊടുക്കുന്നു. അടയാളം കൊടുക്കുക അല്ലെങ്കിൽ കുറി കൊടുക്കുക എന്നിങ്ങനെയാണ് ഈ കൈമാറ്റ രീതിയെ പറയുന്നത്. കുറി കൊടുക്കുന്നത് കഴിഞ്ഞാൽ പിന്നെ തെയ്യത്തിൻ്റെ ഒരുക്കത്തിനായി പിന്നീട് ശ്രമിക്കും. തെയ്യം കെട്ടുന്നതുവരെ ഒരു കഠിന ശ്രമത്തിലാണ് തെയ്യം കെട്ടിയാടേണ്ട അയാളും വീട്ടുകാരും. 1 മാസം മുമ്പേ തെയ്യം നേർച്ച എന്നോണം പ്രാർത്ഥിച്ച് ആരിൽ നിന്നെങ്കിലും പറഞ്ഞു വെച്ച് അല്ലെങ്കിൽ സ്വന്തം വാഴയിൽ നിന്നോ വാഴക്കുല കൊത്തിയെടുക്കും. തെയ്യത്തിന് കയ്യിൽ കൊത്തുക എന്നാണ് ഇതിനെ പറയുന്നത്. അത് രാവിലെ ആരും കാണാതെ, അശുദ്ധി വരുത്താതെ കുല കൊത്തിയെടുത്ത് വീടിൻ്റെ സാഷാലിലോ പതിയിലോ പള്ളിയറയിലോ ഉണക്ക് വാഴയിലെ കൊണ്ട് മൂടിവെക്കും. തെയ്യത്തിന് ബോധിച്ചതാണെങ്കിൽ തെയ്യം നാളിൽ തന്നെ വാഴക്കുല പഴുത്തിരിക്കും. എന്നാൽ ചില സാഹചര്യത്തിൽ വാഴക്കുല പഴുക്കാറില്ല. എന്തെങ്കിലും വ്രതത്തിനിടയിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടാകുമെന്നാണ് ഈ സാഹചര്യത്തിൽ കരുതപ്പെടുന്നത്. തെയ്യത്തിനായി പന്തലൊരുക്കി കഴിഞ്ഞ ദേശം തെയ്യനാളിൽ തെയ്യം കലാകാരന്മാർ വീട്ടിലെത്തിച്ചേരും. അവരെ ബഹുമാനപൂർവ്വം ആണ് സ്വീകരിക്കുന്നത്. കുളിച്ചൊരുങ്ങി വന്ന് കേളിക്കൊട്ടി നടത്തിയ ദേശം പഞ്ചുരുളി തെയ്യം കെട്ട് പരിചയമുള്ളവർ തറവാട്ടുകാരന്മാരോ മുന്നിൽ നിൽക്കും. കാരണവർ തന്നെയാണ് തെയ്യം ആരാണ് കിട്ടുമെന്ന് പറഞ്ഞു ഉറപ്പിക്കുന്നത്. തെയ്യം കെട്ടേണ്ട ആൾ കുളിച്ച് വ്രതമായി എടുത്തുകൊണ്ട് തന്നെ ആയിരിക്കും തെയ്യം കെട്ടേണ്ട വീട്ടിലെത്തുക. അയാൾ കേളിക്കൊട്ടി നടത്തിയ ശേഷം ആദ്യം ചെറിയ ആട്ടം നടത്തും. പിന്നീട് കൂട്ടത്തോടെ കുളി നടത്തനായി, ദേഹം ശുദ്ധീകരിക്കുന്നതിനായി കിണറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ കുളത്തിൻ്റെ അടുത്തോ പോകും. മുന്നിൽ നിന്നുകൊണ്ട് മണികെട്ടി കർമ്മിയും പോകും. തെയ്യത്തിനായി നൂറ്റി നിൽക്കുന്ന ആളാണ് കർമ്മി. അദ്ദേഹമാണ് തെയ്യത്തിൻ്റെ എല്ലാം കാര്യങ്ങളും നടത്തി പോകുന്നത്. കരുതി വെച്ച എണ്ണ, നെയ്വിളക്ക്, ഇളനീർ, കോഴി അങ്ങനെ മറ്റു പല സാധനങ്ങളും എടുത്തു കൊടുക്കേണ്ടത് ഒരു പള്ളേറ കെട്ടിത്തീർത്ത അതിൽ നിന്നാണ്. ഇത് കൊടുക്കേണ്ടത് ഒരു കർമ്മിയുടെ ഉത്തരവാദിത്വമാണ്. തെയ്യം തീരുന്നതുവരെ ഇദ്ദേഹം ഒരു കാർമ്മിക സേവകനായി നിലനിൽക്കും. നല്ലൊരു തുക അദ്ദേഹത്തിന് ശമ്പളമായി കൊടുക്കുകയും വേണം. തെയ്യം കെട്ടാനായി തിരഞ്ഞെടുത്ത ശേഷം അയാൾ കുളി കഴിഞ്ഞ് തെയ്യം കെട്ടിയാടുന്ന വീട്ടിലേക്കും വെളിച്ച പാടമുഴപ്പം മണിമുഴക്കി എത്തുന്നു. ചുവന്ന പട്ട് ഉടുത്ത്, മേൽമുണ്ടിൽ പട്ടുടുത്ത്, ചെണ്ടകൊട്ടി, മന്ത്ര ഉച്ചാരണം ചൊല്ലി തെയ്യത്തിനുള്ള തോറ്റമ്പാട്ട് പാടുന്നു. ഇത് ഏകദേശം 20 മിനിറ്റോളം നീണ്ടു നിൽക്കും. രാത്രിക്കുള്ള ഭക്ഷണം കഴിച്ച് തെയ്യ കലാകാരന്മാരും ഇതിനായി വേഷം കെട്ടുന്നതിനായി സമീപിക്കും. വേഷക്കാർക്കുള്ള പന്തലിൽ പോയി തന്നെ ഇരുന്ന് മേക്കപ്പ് ചെയ്യുന്നു. രാത്രി 10 മണിയോടെ തെയ്യത്തിൻ്റെ ആരംഭം കുറിക്കുന്നു. പഞ്ചുരുളി തെയ്യത്തിൻ്റെ ഭാഷ തുളു തന്നെയാണ്. മറ്റു ചില തെയ്യങ്ങൾക്ക് ആചാരപരമായി മലയാള ഭാഷ ഉപയോഗിക്കുന്നു എങ്കിലും അവയിൽ നിന്നൊക്കെ ഏറെ വ്യത്യാസമാണ് പഞ്ചുരുളി തെയ്യത്തിൻ്റെ തോറ്റമ്പാട്ട്. ഒരു ബഞ്ചിൽ ഇരുന്നു കൊണ്ടുള്ള നൃത്തമാണ് പഞ്ചുരുളി തെയ്യത്തിൻ്റെ അരങ്ങേറ്റം. ഫാൻറ്റും
ഷർട്ടും തെങ്ങവല കൊണ്ടുള്ള ചില വേഷവിധാനങ്ങളുമാണ് പഞ്ചുരുളി തെയ്യത്തിൻ്റെ വേഷം. പ്രത്യേകതരം ചെണ്ടയാണ് പഞ്ചുരുളി തെയ്യത്തിന് ഉപയോഗിക്കുന്നത്. ചെണ്ട കൊട്ടിലും മാറ്റമുള്ളതാണ്. പഞ്ചുരുളി തെയ്യത്തിന് ഉപയോഗിക്കുന്ന ചെണ്ട മറ്റുള്ള തെയ്യത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന ചെണ്ടയേക്കാൾ എത്രയോ വ്യത്യാസമുണ്ട്. തെയ്യത്തിൻ്റെ തുടക്കം തന്നെ അതിഗംഭീരമാണ്. പേടിപ്പെടുത്തുന്ന നോട്ടവും നൃത്തവൈദഗ്ധ്യവും കാഴ്ചക്കാരെ അമ്പരിപ്പിക്കുന്നു. തുറച്ച നോട്ടവും കണ്ണുകൊണ്ടുള്ള ആംഗ്യങ്ങളും ഒരാളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അറിയുന്നു. ശരീരത്തിൽ വിറയൽ അനുഭവപ്പെടുമ്പോൾ തെയ്യത്തിൻ്റെ ഭക്തൻ നെഞ്ചിലേക്ക് വാളുകൾ ഓങ്ങുന്നതും നെഞ്ചിലാർന്നു തല്ലുന്നതും ഒരു കാഴ്ചയാണ്. പഞ്ചുരുളി തെയ്യത്തിൻ്റെ സത്യം ഒന്ന് വേറെ തന്നെയാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ആരാധനമൂർത്തിയാണ് പഞ്ചുരുളി തെയ്യം. ചെയ്യാത്ത തെറ്റിന് ഒരിക്കൽ ജയിലിൽ അകപ്പെട്ട ഒരു പഞ്ചുരുളി ഭക്തൻ ജയിലിൽ നിന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ജയിലറ അത്ഭുതകരമായി തുറക്കുകയും അയാൾ നാട്ടിലെത്തി പഞ്ചുരുളി തെയ്യം കെട്ടാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. മറുഭാഗത്ത് തെറ്റ് ചെയ്താൽ പോലീസിൽ വന്ന് കീഴടങ്ങുകയും തെറ്റേറ്റുപറയുകയും ചെയ്തു എന്നതാണ് പണ്ടുള്ളവർ പറഞ്ഞു വരുന്ന മറ്റൊരു സത്യം. കർണാടകയിൽ കുടക് മടിക്കേരി ഭാഗങ്ങളിൽ ഈ അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. വളരെ തീവ്രവേദനയോടെ കെട്ടിയാടുന്ന തെയ്യത്തിൻ്റെ നടന വൈഭവങ്ങൾ ഓരോ ഭക്തൻ്റെ മനസ്സിൽ നിറഞ്ഞു ആടുന്നു. ആനന്ദം തുളുമ്പുന്ന ഒരു തെയ്യക്കോലമാണ് പഞ്ചുരുളി തെയ്യം. മാവീരന്മാരുടെ മരണാന്തര ചടങ്ങുകൾ ഏറെ വ്യത്യസ്തമാണ്. മരിച്ചയാളെ കുളിപ്പിച്ച ശേഷം ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ചില ചടങ്ങുകൾ ഉണ്ട്. ഇത് പ്രധാനപ്പെട്ട ചടങ്ങാണ്. മന്ത്രവാദിയാണ് ആദ്യം മുന്നിൽ പോവുക. 3 പ്രാവശ്യം ശവക്കുഴിയെ വലയം ചെയ്ത ശേഷം വിറകിലോ അല്ലെങ്കിൽ ശവപ്പെട്ടിയിലോ ആയി മൃതദേഹം ദഹിപ്പിക്കുന്നു. മൂത്ത മകനോ അല്ലെങ്കിൽ അടുത്ത ബന്ധുവാണ് ചിതയ്ക്ക് തീ കൊടുക്കേണ്ടത്. ശവപ്പെട്ടി വിവിധ സ്ഥലങ്ങളിൽ ഇപ്പോൾ വാടകയ്ക്ക് ലഭ്യമായി വരുന്നു. ചിരട്ട ആവശ്യത്തിനായി ഉപയോഗിക്കുന്നു. ഇരുമ്പ് തകിട് കൊണ്ടുള്ള ഒരു പെട്ടിയാണ് ശവപ്പെട്ടി. മൃതദേഹം ദഹിപ്പിച്ച ശേഷം ബന്ധുക്കളെല്ലാവരും കുളിക്കാനായി പുഴക്കടവിലേക്കോ തോട്ടിലേക്കോ കിണറിൻ്റെ അടുത്തേക്കോ പോകുന്നു. കുളി കഴിഞ്ഞ ശേഷം എല്ലാവരും ഒത്തുകൂടി കുരിശ് ശരീരത്തിൽ തളിച്ച ശേഷം വീട്ടിലെത്തി ചർച്ച ചെയ്ത് തെളിപ്പും അടിയന്തര ചടങ്ങും തീരുമാനിക്കുന്നു. മരിച്ച് 3 ദിവസമോ അല്ലെങ്കിൽ 5 ദിവസമാണ് തെളിപ്പ്. 12 ദിവസമാണ് പുലകുളി അടിയന്തരം. അടുത്ത ബന്ധുക്കളാണ് തെളിപ്പിനായി വരേണ്ടത്. പുലകുളി ചടങ്ങാണ് തെളിപ്പ്. മന്ത്രവാദിയുടെ നേതൃത്വത്തിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ചുടുക്കാട്ടിലേക്ക് മന്ത്രവാദിയുടെ നേതൃത്വം ആവശ്യമാണ്. ദേഹത്ത് എല്ലാവരും എണ്ണ പുരട്ടി മൃതദേഹം കത്തിച്ച സ്ഥലത്തേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ നിന്ന് 6 മണ്ണ് കൂട്ടുന്നു. അതിന് 5 ദിവസം ബലി എന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. ആത്മാവിന് ശാന്തി നൽകാനായി ബലിയിടുക എന്നാണ് വിശ്വാസം. മന്ത്രവാദി തരുന്ന ഒരു പിടി അരി കുളിച്ച് വന്ന് എല്ലാവർക്കും കയ്യിൽ കൊടുക്കുകയും വെള്ളം തോർത്താതെ അടുപ്പിന് ചുറ്റും നടന്നുകൊണ്ട് ആ അരി മണക്കലത്തിൽ ഇടുകയും ആ അരി പിന്നീട് ബലിയിടുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. 5 ദിവസമാണ് ബലിയിടേണ്ടത്. കുടുംബക്കാർ എല്ലാവരും ഒത്തുചേരുന്ന ദിവസമാണ് ബലിയിടുന്ന ആ പ്രധാന ദിവസം. തെളിപ്പ് എന്നാണ് ഇതിനെ പ്രത്യേകിച്ചും പറയുന്നത്. കരികൂട്ടുക എന്നും ഇതിന് പറയാറുണ്ട്. ഈ 5 ദിവസത്തെ ബലി കഴിഞ്ഞ് അരി വേവിച്ച് അതിൽ മഞ്ഞളും മറ്റ് പച്ചക്കറി സാധനങ്ങളും ഒന്നായി ഇട്ടുകൊണ്ട് വേവിക്കുകയും ഇതാണ് ബലിച്ചോറായി തെളിപ്പ് ദിവസം ചുടുകാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രേതങ്ങളും മറ്റും വന്നിരിക്കുന്ന സ്ഥലമാണ് ചുടുകാട്ട് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഭയത്തോടെയാണ് എല്ലാവരും ചുടുകാട്ടിലേക്ക് പോകുന്നത്. കുഴിയിൽ നിന്ന് മന്ത്രവാദി പ്രധാനപ്പെട്ട എല്ല് കഷണം എടുത്തുകൊണ്ട് ഉയരത്തിൽ പൊക്കുകയും താഴ്ത്തുകയും ചെയ്തുകൊണ്ട് തുണിയിൽ വെച്ചുകൊണ്ട് ദഹിപ്പിച്ച ആ സ്ഥലത്ത് തന്നെ അത് മൂടുകയും ചെയ്യുന്നു. ഇതൊരു ബലികർമ്മമായി കണക്കാക്കുന്നു. ബലിച്ചോറ് ചുറ്റും വച്ചിരിക്കുന്ന ചെറിയ ഇലകളിൽ 3 പ്രാവശ്യം നടന്നുകൊണ്ട് വിതറുന്നു. ഇതൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. കുഴി മൂടിയ ശേഷം എല്ലാവരും കുളിക്കടവിലേക്ക് പോയി ശരീരം ശുദ്ധിവരുത്തുന്നു. പിന്നീട് ചെറിയ ചായ സൽക്കാരവും നടത്തുന്നു. മരിച്ച വീട്ടിൽ നിന്ന് മറ്റേതെങ്കിലും വീട്ടിൽ നിന്നോ ചായ സൽക്കാരമാണ് ഉണ്ടാക്കുന്നത്. പിന്നീട് 12 നാളിലാണ് പ്രധാന ചടങ്ങ്. അന്ന് കുളിച്ച് എല്ലാവരും വീടിൻ്റെ വാതിലിന് മുമ്പിലായി എത്തുന്നു. അണുങ്ങിനെ കാണുന്ന ചടങ്ങ് എന്നാണ് ഇതിന് പറയുക, അല്ലെങ്കിൽ പ്രേതത്തെ കാണുന്ന ചടങ്ങ്. തുളുഭാഷയിൽ അണുങ്ങ് എന്നാൽ മരിച്ചവരുടെ ആത്മാവിനെ കാണുക എന്നതാണ്. വീടിൻ്റെ ഉള്ളിൽ സൗകര്യപ്രദമായ മുറിയിൽ വെളുത്ത തോർത്തുകൊണ്ട് കണ്ണാടി പോലെ കാണുന്ന രൂപത്തിലാക്കി 3 കഷണം ചെറുപടികളാൽ വെച്ചുകൊണ്ട് അതിലാകാതെ തന്നെ അതിൽ വെള്ള തോർത്ത് വെച്ചുകൊണ്ട് മന്ത്രം ജപിക്കുന്ന രീതിയാണ് ഇത്. ഇത്തരത്തിൽ മന്ത്രം ജപിക്കുന്നതിടയിൽ എല്ലാവരും കുരിശുവെള്ള തളിക്കുകയും മറ്റു പച്ചില മരുന്നുകൾ ആവശ്യത്തിന് കൊടുക്കുകയും ചെയ്യുന്നു. മന്ത്രവാദി മന്ത്രോച്ചാരണം തുടങ്ങുന്ന മുമ്പ് തന്നെ ഇത് ശ്രദ്ധിക്കുന്ന ആളുടെ ശരീരത്തിൽ ആത്മാവെത്തുകയും അതിനുശേഷം അയാളുടെ ശരീരത്തിൽ ചേർന്നുകൊണ്ട് കാണുകയും ചെയ്യുന്ന
ദിവ്യവും ദിവ്യമായ രൂപത്തിൽ തെളിഞ്ഞു വരികയും ചെയ്യുന്നു. ഇതാണ് അണങ്ങിനെ കാണുക എന്ന ചടങ്ങ്. 10 മിനിറ്റിനുള്ളിൽ ആത്മാവ് പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ ദൂരെ എവിടെയോ പോയിരിക്കുകയോ അല്ലെങ്കിൽ തെയ്യത്തിൻ്റെ കയ്യിലോ മറ്റോ കാണുമെന്നാണ് വിശ്വാസം. 10 മിനിറ്റിനുള്ളിൽ ആരുടെയെങ്കിലും ദേഹത്ത് കൂടിയാൽ തന്നെ ആ വ്യക്തി ബോധരഹിതമായി വീഴുകയും അവരെ താങ്ങി പിടിച്ചുകൊണ്ട് കുരിശുവെള്ളം തളിച്ചുകൊണ്ട് പൂർണ്ണ ബോധത്തോടെ കാണിക്കുന്നതാണ് പുലകുളി അടിയന്തരം. അത് നിന്നതാണ് ഇതിൻ്റെ പ്രധാനം. ഈ ചടങ്ങിന് ശേഷം എല്ലാവരും സദ്യ കഴിച്ച് ആൾക്കാർ പിരിയുന്നു. ഇന്ത്യയിലെ 1000-ൽ പരം ദളിത് ആദിവാസി സമുദായങ്ങൾക്കിടയിൽ മരണാന്തര ചടങ്ങിൽ നിന്നും ഏറെ വ്യത്യസ്തപ്പെട്ടതാണ് മാവലേരുടെ മരണാന്തര ചടങ്ങ്. മരണാന്തര ചടങ്ങിൻ്റെ ഉള്ളടക്കം മാത്രമാണ് ഞാൻ ഇവിടെ വിവരിച്ചു തന്നത്. ഇതിനങ്ങൾ എത്രയോ നേരിട്ട് കാണുന്ന അവസ്ഥ ഒരു വ്യത്യസ്തം തന്നെയാണ്. അടുത്തതായി കുലം എന്ന തുളു കവിതയിലേക്ക് നമുക്ക് കടക്കാം. കുലം. നാണുഞ്ചി 500 കൊല്ലത്തളായി നമ്മൾ വർഗത്താവ് ഉണ്ടാവുമോ? ഒഞ്ചിലെ പണിയന് കടിയാണ്ട് പറ്റാകളിൽ ചൈത്ത് പൊക്കുന്നുണ്ട്. ഇച്ചിങ്ങന നവു ഭൂമിട്ട് ജീവിതത്തിനേക്ക് തെളിവ് കൂടിയ ചരിത്രാവത്താവ് ഉണ്ടാവും. നിക്കര് ചൂലേ ഒഞ്ചി കൊല്ലിട്ട് 50 കിട്ട മാവിലെ ചൈക്കനുണ്ട്. വയസ്സാദത്ത് ചൈക്കന ക്യാൻസർ പലപല രോഗങ്ങൾ അതുപോലെ രോഗമുണ്ട്. ജോലിയുണ്ട്, പേരുണ്ട്, പൈസ ഉണ്ട്. പറ്റാകളെ നമ്മുടെ വർഗത്തെ പൂടുന്ന രീതിയിൽ ചുക്കിരി നമ്മുടെ തലമുറത്തെ നമ്മ തന്നെ ചൂടു. റാക്ക് വർഗേൻ്റെ ജീവിപ്പിയെ ചൂടു. നമ്മനകളി ചൈത്തല് പുഴുകത്തുകൾ ആന്തല നഷ്ടത്തി അവക്കാന്തല മാറ്റണ. നമ്മന കുലമാണ് ഇദ്യൻ്റെ അക്കന. മലയാളം പരിഭാഷ. കുലം. ഇനിയൊരു 500 വർഷത്തിനുള്ളിൽ നമ്മുടെ വർഗക്കാർ ഉണ്ടാകുമോ എന്ന് പറയാനാകില്ല. എല്ലാവരും മരിച്ചു മണ്ണടിയുന്നു. ഇങ്ങനെയൊരു വർഗമുണ്ടായിരുന്നെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തും. നിങ്ങൾ നോക്കൂ, 1 വർഷത്തിൽ 50-ൽ പരം മാവിലമാർ മരിക്കുന്നുണ്ട്. വയസ്സായല്ല, ക്യാൻസർ തുടങ്ങി മറ്റു പല മാരക രോഗത്താലും. ജോലിയുണ്ട്, പണിയുണ്ട്, പൈസയുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും കുലം മുടിഞ്ഞാൽ എന്ത് ചെയ്യും? മദ്യപാനം കഴിവതും ഒഴിവാക്കി ജീവിക്കാൻ നോക്കുക. നമ്മുടെ വർഗക്കാർ മരിച്ചാൽ മറ്റു സമുദായക്കാർക്ക് ഒരു നഷ്ടവുമില്ല. നമ്മുടെ കുലമാണ് നമ്മെ നിലനിർത്തുന്നത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിച്ചു പോകുന്നവരാണ് മാവലമാർ. അതുകൊണ്ട് തന്നെ പുല, വാലായ്മ എന്നിവയെ അതീവ ജാഗ്രതയോടെയാണ് കണ്ടുവരുന്നത്. മാവലമാർക്കിടയിൽ തന്നെ അതീവ വൈദഗ്ധ്യം നേടിയ ജ്യോത്സ്യന്മാരും തടുപ്പ് ജ്യോത്സ്യന്മാരും പച്ചമരമെന്ന് വിദഗ്ധന്മാരും വിഷപ്പാമ്പ് കുത്തിയാലുള്ള ചികിത്സാ രീതികൾ തുടരുന്നവരും ഉണ്ടായിരുന്നു. കൂടാതെ മഞ്ഞപ്പിത്തത്തിനുള്ള ചികിത്സാ രീതികളും വെള്ളം മന്ത്രിക്കൽ, ചരട് മന്ത്രിക്കൽ, മറ്റു പല ഒറ്റമൂലി ചികിത്സകളും ചെയ്തു വന്നിരുന്നു. മാവിലമാർക്കിടയിൽ ഇന്ന് അത്തരം പ്രായോഗിക തലങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പുതിയ തലമുറ ഇതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. ഭാഷ, മാവിലം ഭാഷയും തന്നെ ഇന്ന് അധമതിച്ചു കൊണ്ടിരിക്കുന്നു. പലരും ഈ ഭാഷയെ തന്നെ വെറുക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കാതികയോ ചെയ്യുന്നുണ്ട്. മലയാള ഭാഷയോടുള്ള അതിക്രമവും മറ്റു ഭാഷകളോട് താല്പര്യവും സ്വന്തം ജന്മഭാഷയെ വെറുക്കാനും സാഹചര്യമൊരുക്കുന്നുണ്ട്. ലോകത്തിൽ വിവിധ ഭാഷകൾ മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു ഭാഷ മാതൃഭാഷയാണെന്ന് ഈ അടുത്ത കാലത്ത് പലരും പറയുകയുണ്ടായി. മാലം ഭാഷയെ സംരക്ഷിക്കേണ്ടതും അത് സമൂഹത്തിലേക്കും അതുതന്നെ തലമുറകളിലേക്ക് എത്തിക്കേണ്ടതും ഇന്നത്തെ തലമുറയുടെ പ്രധാന ഒരു കടമ തന്നെയാണ്. അതിൽ നിന്ന് വേറിട്ട് കഴിയുമ്പോൾ ഭാഷ എന്ന മാധ്യമം വരും തലമുറയ്ക്ക് നഷ്ടമായേക്കാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി, അവിടെയെല്ലാം മലയാളം.